ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ഓഫ് റോഡ് റിമോട്ട് കാറിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അത് ഞങ്ങൾ ഇവിടെ കൂടെ ഓട്ടുന്നതാണ് വീഡിയോ. അപ്പം നമ്മൾ ഇനി ഓഫ് റോഡ് കാർ അൺബോക്സിങ് ചെയ്യാണ്. എന്നിട്ട് അത് അപ്പം ഇതാണ് നമ്മൾ RC കാറ്. നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മൾ RC കാറിൻ്റെ റിമോട്ട്. അപ്പം നമുക്ക് ഓണാക്കാം. അപ്പം നമുക്കിത് ഓണാക്കി ഓട്ടാം. റിമോട്ടിൻ്റെ മുമ്പിലാക്കിക്കുന്നതാണ്. പിന്നെ ഇത് സൈഡ്, പിന്നെ ഇത് ഹോണ്, പിന്നെ സൗണ്ട് ഓട്ടോണം, പിന്നെ സൈഡക്ക്, പിന്നെ ഹോണ്, പിന്നെ സൗണ്ട് ഇല്ലാതാക്കുന്ന സാധനം, പിന്നെ ഇതാണ് ഓട്ടോമാറ്റിക്കിൻ്റെ ഇത്. പിന്നെ ഇത് സൈഡക്കൊക്കെ വേണതാ. ഈ ഓട്ടാതെ ഓട്ടോമാറ്റിക്കായി പോവും. അത് ഞങ്ങൾ കാണിച്ചു തരാം.
ചെയ്യാൻ നല്ല പവറുണ്ട്. ചപ്പിളിയിലും കുന്നിലൊക്കെ നല്ല സ്പീഡിൽ പോവും. ഞങ്ങളിത് കുറേ നേരം ഒട്ടി. അപ്പം ഞങ്ങൾ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ബൈ ബൈ.